പ്രൈസ് ദ ലോർഡ്. ജീവജലം എന്ന പ്രതിദിന വാഗ്ദത്ത വചനത്തിലേക്ക് ലോകമെമ്പാടുമുള്ള ദൈവമക്കൾക്ക് വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹ വന്ദനം. ഇന്ന് 2022 ഒക്ടോബർ മാസം 23 തീയതി ഞായറാഴ്ച. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ ഈ മാസത്തിൻ്റെ മറ്റൊരു വിശുദ്ധ ദിനത്തിലേക്ക് ദൈവം നമ്മെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ആത്മാവാം ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഈ ദിനം ആയിരിക്കുന്ന പ്രദേശങ്ങളിൽ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ഒരുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും ആശംസയോടും ഇന്നത്തെ വാഗ്ദത്ത വചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് ജീവജലത്തിൽ കൂടെ പ്രോമിസ് വേഴ്സായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് 147 സങ്കീർത്തനം 11 വാക്യം. സാംസ് 147:11 നാം ഇപ്രകാരം വായിക്കുന്നു: തന്നെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. 147 സങ്കീർത്തനത്തിൻ്റെ രചയിതാവ് ആരെന്ന് അതിൻ്റെ തലക്കെട്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഘടന കൊണ്ടും പദപ്രയോഗങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും അതെ ഇസ്രയേലിൻ്റെ മധുര ഗായകനായ ദാവീദിനാൽ രചിക്കപ്പെട്ട 20 വാക്യങ്ങളടങ്ങിയ ധന്യമായ ഒരു സ്തോത്ര സങ്കീർത്തനമാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് ലോകജാതി നാനാ മതസ്ഥർ ഓടിക്കൊണ്ടിരിക്കുകയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ. കർമ്മ ആചാര അനുഷ്ഠാനങ്ങളിൽ കൂടി ദൈവീക പ്രസാദം പ്രാപിക്കുവാനും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും മനുഷ്യൻ നെട്ടോട്ടമോടുമ്പോൾ ഇന്നത്തെ ജീവജല വാഗ്ദത്ത വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു: തന്നെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവനിലാണ് ദൈവം പ്രസാദിക്കുന്നത്. ദൈവം പ്രസാദിക്കണമെങ്കിൽ രണ്ട് കാര്യം സങ്കീർത്തനക്കാരൻ നമ്മെ ഈ വിശുദ്ധ ദിനം രാവിലെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ദൈവത്തെ ഭയപ്പെടണം. നാം ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാൽ മനുഷ്യർക്ക് ജീവജാലങ്ങളെ ഭയമാണ്, മൃഗങ്ങളെ ഭയമാണ്, പ്രകൃതിയെ ഭയമാണ്, സകലതിനെയും ഭയമാണ്, ദൈവത്തെ മാത്രം ഭയമില്ല. ദൈവത്തെ വേണ്ടവണ്ണം ഭയപ്പെടാത്തത് കൊണ്ട് നമുക്ക് ചുറ്റും അനിഷ്ട സംഭവങ്ങൾ, മൃഗീയമായ അവസ്ഥയിലുള്ള രീതികൾ നടമാടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ആര് ദൈവത്തെ ഭയപ്പെടുന്നോ അവരിൽ ദൈവം പ്രസാദിക്കും. മാത്രമല്ല, വചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു, തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുന്നവനിൽ ദൈവം പ്രസാദിക്കും. അതെ, നമുക്കൊരു പ്രത്യാശ ഉണ്ടായിരിക്കണം. എന്താണ്? എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ജീവിക്കുന്നു, എൻ്റെ വിഷയത്തിന് ദൈവം തീർച്ചയായും മറുപടി തരും, എൻ്റെ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം കൈക്കൊള്ളും, എൻ്റെ പ്രതികൂലങ്ങളെ മാറ്റും, എൻ്റെ കണ്ണുനീര് മാറ്റും, എൻ്റെ തലമുറയെ അനുഗ്രഹിക്കും, എൻ്റെ ജോലി കാര്യങ്ങൾ സ്ഥിരപ്പെടുത്തും, എൻ്റെ സാമ്പത്തിക ബാധ്യതകൾ മാറും, എൻ്റെ ആരോഗ്യ പ്രയാസങ്ങൾ തമ്പുരാൻ നീക്കിത്തരും. ഈ ഒരു വലിയ പ്രത്യാശയുള്ള ഒരാൾക്ക് മാത്രമേ സന്തോഷത്തോടെ അനുഗ്രഹത്തോടെ ഓരോ ദിനവും മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയുകയുള്ളൂ. പ്രിയ ജീവജലത്തിൻ്റെ പ്രേക്ഷകരെ, പ്രിയ ശ്രോതാക്കളെ, നമ്മളെ അലട്ടുന്ന സകല ഭയങ്ങളും ഭാരങ്ങളും വിഷമങ്ങളും ഒക്കെ മാറി സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിപ്പാൻ ഈ വിശുദ്ധ ദിനം തമ്പുരാൻ നമ്മളെ ഇടയാക്കട്ടെ. അങ്ങനെ ദൈവത്തെ ഭയപ്പെടുന്നതിലൂടെ, പ്രത്യാശയുള്ള ജീവിതം നയിക്കുന്നതിലൂടെ സ്വർഗീയ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ദൈവത്തിന്റെ പ്രസാദം നമ്മുടെ മേൽ ചൊരിയുവാൻ ജീവജലത്തിന്റെ എല്ലാ പ്രേക്ഷകർക്കും സർവശക്തനായ ദൈവം ഇടയാക്കട്ടെ. അങ്ങനെ ഈ ദിനം അനുഗ്രഹത്തിന്റെയും സന്തോഷത്തിന്റെയും നന്മയുടെയും ദിനമായി ആയിരിക്കുന്ന ഇടങ്ങളിൽ ദൈവിക കൃപകൾ കൈക്കൊള്ളുവാനും ദൈവത്തെ ആരാധിപ്പാനും ദൈവിക നന്മകൾ പ്രാപിപ്പാനും കർത്താവ് ഇടയാക്കട്ടെ. പ്രാർത്ഥനയ്ക്കായി തലകളെ വണക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്നവനായ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ വിശുദ്ധ ദിനത്തിന്റെ പുത്തൻ പ്രഭാതത്തിനായി സ്തോത്രം. അങ്ങയെ ഭയപ്പെടുകയും അങ്ങയുടെ ദയയിൽ പ്രത്യാശയും വെച്ചാൽ ഞങ്ങളിൽ പ്രസാദിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ആശ്വാസ വചനത്തിനായി സ്തോത്രം.
ഈ വിശുദ്ധ ദിനം അങ്ങേയുള്ള പ്രത്യാശയോടുകൂടി ഞങ്ങളുടെ ജീവിതം നയിപ്പാൻ ഒരുക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും മാറുമെന്നും അവയെല്ലാം മാറ്റി ഞങ്ങൾക്കൊരു നല്ല ദിനം തരുമെന്നുള്ള വലിയ പ്രത്യാശ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുകയും അതിൽ കൂടെ ദൈവനാമം മഹത്വപ്പെടുവാനും അനേകരെ ദൈവരാജ്യത്തിന്റെ പങ്കുകാരാക്കി തീർക്കുവാനും ഒരുക്കണമേ. ഈ പകൽ സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും നന്മയുടെയും ദിനമാക്കണം. ദൈവകൃപകളാൽ ഞങ്ങളെ പൊതിയേണം, രക്തക്കോട്ടയ്ക്കുള്ളിൽ മറയ്ക്കേണം. യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമീൻ, ആമീൻ, ആമീൻ. പ്രിയ ദൈവമക്കളെ, ഈ ദിനം ദൈവിക കൃപ പ്രാപിച്ച് അനുഗ്രഹത്തോടെ സന്തോഷത്തോടെ ധന്യമായ ജീവിതത്തിന്റെ ഉടമകളായി ഈ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും കർത്താവിനെ സേവിപ്പാനും സാക്ഷിപ്പാനും നമ്മെ ഓരോരുത്തരെയും സർവശക്തനായ ദൈവം ഇടയാക്കട്ടെ. കർത്തൃ ശുശ്രൂഷയിൽ നിങ്ങൾക്കൊപ്പം ബ്രദർ സന്തോഷ് കൊടുകുളഞ്ഞി. ഗോഡ് ബ്ലെസ് യു ആൾ.